ടു ജിറ്റോസ്. കൂടെയുള്ളത് നിങ്ങളുടെ സ്വന്തം ജിജിയാണ്. ഇന്ന് വളരെ മനോഹരമായ കുറേ കാഴ്ചകൾ കാണിക്കാനാണ് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നത്. മറ്റൊന്നുമല്ല, നിങ്ങൾ തംബ്നെയിൽ കണ്ട പോലെ തന്നെ ഒരു അടിപൊളി ട്രിപ്പ് നടത്തി കൊറോണയ്ക്ക് മുമ്പേ. അതിൻ്റെ കുറേ കാഴ്ചകൾ എന്തെങ്കിലും ഇരിപ്പുണ്ട്. അപ്പോൾ ഒരു എപ്പിസോഡ് തീരുന്നതല്ല, മുമ്പോട്ടും കുറേ എപ്പിസോഡ് ഉള്ള സാധനമാണ്. പക്ഷെ നമുക്ക് ഇന്ന് വളരെ സന്തോഷമായിട്ട്, ഓണമൊക്കെ അല്ലേ, അപ്പോൾ സന്തോഷമായിട്ട് തന്നെ ഒരു നല്ല എപ്പിസോഡ് കണ്ടിട്ട് നമുക്ക് വരാം. അപ്പോൾ നിങ്ങൾ എൻ്റെ കൂടെ വാ, ബാക്കിയുള്ള എപ്പിസോഡ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ കൂടെ വരണം. നമുക്ക് ഒരുമിച്ച് പോകാം. എങ്ങോട്ട്? ലാസ് വേഗാസ്. തയ്യാറെടുപ്പുകൾ അധികം ഒന്നുമില്ലാത്തൊരു യാത്ര, അങ്ങനെ വേണം ഈ യാത്രയെ വിശേഷിപ്പിക്കാൻ. പെട്ടെന്ന് പ്ലാൻ ചെയ്ത 2 ദിവസത്തെ ട്രിപ്പ്. അല്ലെങ്കിൽ എൻ്റെ ട്രിപ്പെല്ലാം ഇങ്ങനെ പെട്ടെന്ന് പ്ലാൻ ചെയ്യുന്നതാണ് കേട്ടോ. രാവിലെ തന്നെ എയർപോർട്ടിലേക്കുള്ള യാത്ര ആരംഭിച്ചു. ഡാലസ് DFW എയർപോർട്ടിൽ നിന്നും ലാസ് വേഗാസിലേക്ക് ഏകദേശം 3 മണിക്കൂർ ടൈം എടുക്കും. ഇതൊരു പാക്കേജ് ടൂർ ആയതുകൊണ്ട് തന്നെ അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു തന്നത് bookoutrip.com ആണ്. പോകുന്നതും വരുന്നതും എല്ലാം ഒരു പാക്കേജിന്റെ അകത്തായതുകൊണ്ട് തന്നെ ഒരു ടൈം സ്കെഡ്യൂൾ ഉണ്ടായിരുന്നു. അത് പലപ്പോഴും നന്നായിട്ടും തോന്നിയിട്ടുണ്ട്. കാരണം ടൈം കീപ്പ് ചെയ്യുന്ന കാര്യത്തിൽ വളരെ പിന്നോക്കമാണ് സത്യം പറഞ്ഞാൽ ഞാൻ. മോർണിംഗ് ആയതുകൊണ്ട് തന്നെ ഒരു 10 മിനിറ്റ് സമയത്ത് നമ്മൾ എയർപോർട്ടിലെത്തി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ നിന്നും 10 മിനിറ്റ് ദൂരെ എയർപോർട്ട് ഉള്ളെങ്കിലും ട്രാഫിക് ആയതുകൊണ്ട് ചില സമയത്ത് അത് 20-30 മിനിറ്റ് ആവും. എന്നാൽ ഇന്ന് മോർണിംഗ് ആയതുകൊണ്ട് ആണെന്ന് തോന്നുന്നു നേരത്തെ തന്നെ എയർപോർട്ടിലെത്തി കുറച്ച് സംസാരിച്ചും ചായ കുടിച്ചൊക്കെ ഇരുന്നപ്പോഴത്തേക്ക് ഫ്ലൈറ്റ് പോകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. അങ്ങനെ പതിയെ ഞങ്ങളുടെ ഫ്ലൈറ്റ് ആകാശത്തിലേക്ക് ഉയർന്നു. കൂടെ ഒത്തിരി സന്തോഷത്തിൽ ഞങ്ങളും. ആ സന്തോഷം എന്തിനാണെന്നല്ലേ, ലാസ് വേഗാസ് എന്റെ അമ്മോ, സിനിമയിലും ആരെങ്കിലും പറഞ്ഞിട്ടും അല്ലാതെ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ. അപ്പൊ അത് കാണാൻ പോകുന്നതിന്റെ ഒരു ത്രില്ലായിരുന്നു ഞങ്ങൾ രണ്ടുപേരും. സിറ്റി ഓഫ് ലൈറ്റ്, എന്റർടൈൻമെന്റ് ക്യാപിറ്റൽ ഓഫ് ദ വേൾഡ്, അമേരിക്കൻ പ്ലേ ഗ്രൗണ്ട്, ഗാംബ്ലിംഗ് ക്യാപിറ്റൽ ഓഫ് ദ വേൾഡ്, ഇതൊക്കെ പോരാഞ്ഞിട്ട് പാപങ്ങളുടെ നഗരം, ഇങ്ങനെ ഒട്ടനവധി പേരുകളാണ് ലാസ് വേഗാസിനുള്ളത്. ഇത്രയൊക്കെ ആണെങ്കിലും ഇപ്പോഴും സഞ്ചാരികളുടെ പറുദീസ് തന്നെയാണ് കേട്ടോ ലാസ് വേഗാസ്. ചെന്നിറങ്ങിയ എയർപോർട്ടിൽ ഞങ്ങൾ വരവേറ്റതാണ് വെൽക്കം ടു ഫാബുലസ് ലാസ് വേഗസ് നവേദ എന്ന ബോർഡ്. എവിടേക്കോ കണ്ടും കേട്ടും അറിഞ്ഞ ആ ബോർഡ് അല്ലെ. പിന്നെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ലൈറ്റുകളും സഞ്ചാരികളും. പെട്ടെന്ന് ഹോട്ടലിലെത്താനുള്ള ധൃതി കൊണ്ട് ഞങ്ങൾ മുന്നോട്ട് വന്നു. ഞങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ പാക്കേജ് ടൂർ ആയതുകൊണ്ട് തന്നെ ഞങ്ങൾക്കുള്ള ക്യാബ് അവിടെ റെഡിയായിരുന്നു. ക്യാബിനായിട്ടുള്ള ടോക്കൺ മേടിച്ച് അവിടെ വെയിറ്റ് ചെയ്തു. അധികം താമസിക്കാതെ തന്നെ ഞങ്ങൾക്കുള്ള ക്യാബ് വന്നു. എല്ലാ ആദ്യത്തെ മര്യാദയോടുകൂടി തന്നെ ഡ്രൈവർ വണ്ടിയിലേക്ക് ഞങ്ങളെ ക്ഷണിച്ചു. അവിടെ നിന്നും തികച്ചും 10 മിനിറ്റ് യാത്ര. അതിനുള്ളിൽ നമ്മൾ ഹോട്ടലിലെത്തി. എന്റെ അമ്മോ, ഇത് കാണുമ്പോൾ തന്നെ അറിയാലോ അല്ലേ ഈ നഗരത്തിന്റെ പ്രൗഢി. ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലിന്റെ വാതിൽ തുറന്നപ്പോൾ തന്നെ അക്ഷരാർത്ഥത്തിൽ ഞങ്ങൾ ഞെട്ടി ഗൈസ്. കാരണം എവിടെ നോക്കിയാലും വർണ്ണശബലമായ ബൾബുകൾ,
അതുപോലെ തന്നെ ഹോട്ടലിന്റെ ഒത്ത നടുക്കായിട്ട് വിദേശികളെ, ടൂറിസ്റ്റുകളെ വെൽക്കം ചെയ്യാനായിട്ട് നിൽക്കുന്ന ഒരാൾ. അയാളുടെ കയ്യിൽ ഒരു വാദ്യോപകരണം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അയാളുടെ മുഖത്ത് എപ്പോഴും ചിരിയുണ്ട്. മൊത്തത്തിൽ ചുറ്റും നടക്കുന്ന ആളുകളുടെ മുഖത്തൊക്കെ സന്തോഷവും ചിരിയും, എന്തു മനോഹരമായ കാഴ്ചകൾ. അത് കണ്ടപ്പോൾ തന്നെ ഞങ്ങളുടെ മനസ്സിലും, ഇത്രയും വലിയൊരു ഹോട്ടലിൽ ഒന്നാമത് ഞങ്ങൾ താമസിച്ചിട്ടില്ല, അപ്പോൾ ആദ്യമായിട്ട് ചെന്ന് കാണുന്ന ഈ കാഴ്ച തന്നെ ഞങ്ങളെ ശരിക്കും ഞെട്ടിച്ചു. ഹോട്ടൽ വെനീഷ്യൻ, അതാണ് ഹോട്ടലിന്റെ പേര്. ലാസ് വേഗസിലെ തന്നെ ഏറ്റവും ഫേമസ് ആയിട്ട് നിൽക്കുന്ന ഹോട്ടലിൽ ഒരെണ്ണമാണ്. ഇത്ര വലിയ ഹോട്ടലാണെന്ന് ടിക്കറ്റ് ബുക്ക് ചെയ്തപ്പോൾ പറഞ്ഞപ്പോൾ ഞങ്ങൾ ഇത്രയും പ്രതീക്ഷിച്ചിരുന്നില്ല. എനിവേ, ഇത് കണ്ടപ്പോൾ ഞങ്ങളുടെ കിളി പോയി ഗൈസ്. അങ്ങനെ അവസാനം നമ്മുടെ മുറിയുടെ കീ കിട്ടി കേട്ടോ. 29ാമത്തെ നിലയിലാണെന്നാണ് പറയുന്നത്. ഏതായാലും അതിനുള്ള ലിഫ്റ്റും ലക്ഷ്യമാക്കി ഞാനും മഞ്ജു നടന്നു. നടക്കുന്ന ഓരോ സ്റ്റെപ്പിലും ഹോട്ടൽ കണ്ടതിന്റെ ഞെട്ടൽ ഞങ്ങൾക്ക് മാറിയിരുന്നില്ല കേട്ടോ. നടന്നു നീങ്ങുന്ന ഓരോ നിമിഷവും ചുറ്റിലെ കാഴ്ചകൾ ഞങ്ങളെ അത്ഭുതപ്പെടുത്തി. എത്ര മനോഹരമായ കാഴ്ചകൾ! അങ്ങനെ ലിഫ്റ്റിൽ നിന്നും 29ാമത്തെ നിലയിലുള്ള ഞങ്ങളുടെ മുറിയുടെ ലിഫ്റ്റ് തുറന്നു. ഒരു നീണ്ട ഹോൾവേ, പുറത്തൊന്നും ആരെയും കാണുന്നില്ല. എന്നിരുന്നാൽ തന്നെയും എല്ലാവരും വന്ന് കാഴ്ചകൾ കാണാനുള്ള തിരക്കിൽ മുടിപൂട്ടി വെളിയിൽ പോയെന്നുള്ള കാഴ്ചപ്പാടിലാണ് ഞങ്ങൾ മുന്നോട്ട് നടക്കുന്നത്. അങ്ങനെ ലാസ് വേഗസിൽ വന്നു, ഇറങ്ങി. അവിടുന്ന് ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് പാക്കേജ് ടൂർ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഹോട്ടലൊക്കെ നേരത്തെ അറേഞ്ച്ഡ് ആയിരുന്നു. അപ്പോൾ അവിടുന്ന് വണ്ടി കിട്ടി നമ്മളെ അവിടെ ഇവിടെ കൊണ്ട് ഇറക്കി. റിസപ്ഷനിൽ വന്നു, റൂം കിട്ടി, റൂമിൽ വന്നു. ഇനിയിപ്പോൾ നിങ്ങളെ റൂമിൻ്റെ കുറേ വിവരങ്ങളാണ് കാണിക്കാൻ പോകുന്നത്. വെറും 2 ദിവസത്തെ ട്രിപ്പ് ആയതുകൊണ്ട് തന്നെ
ഹോട്ടൽ പോലും കണ്ടു തീർക്കാൻ പറ്റത്തില്ലെന്നുള്ള ചിന്ത ഞങ്ങൾക്ക് വന്നു. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് മാക്സിമം കാര്യങ്ങൾ അല്ലെങ്കിൽ കാഴ്ചകൾ കാണണമെന്നുള്ള വാശിയോട് കൂടി തന്നെ ഞങ്ങൾ മുന്നോട്ട് നടന്നു. ചുറ്റിനും കാണുന്ന കാഴ്ചകൾ ഓരോന്നും ഞങ്ങൾ അത്ഭുതപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. ഗാംബ്ലിംഗ് സെന്ററുകൾ വളരെ ആക്റ്റീവായിട്ട് തന്നെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. പൈസ കളയാനും മേടിക്കാനും ഒരു മടിയുമില്ലാതെ അവിടെ ആളുകൾ നിറഞ്ഞു നിന്നു. ഹോട്ടലിലെ വളരെ മനോഹരമായ കുറേ കാഴ്ചകൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി നമ്മൾ ഇവിടുത്തെ രാത്രി ഭംഗി, അതായത് നൈറ്റ് വിഷ്വൽസ് പരമാവധി അത് ഒന്ന് കണ്ടറിഞ്ഞ് ആസ്വദിക്കാൻ പോവുകയാണ്. നൈറ്റ് വിഷ്വൽസ് കാണാൻ ഇറങ്ങി ഞങ്ങളെ അത്ഭുതപ്പെടുത്തിയ വളരെ അധികം ഞെട്ടിക്കുന്ന കാഴ്ചകളായിരുന്നു. ലൈറ്റിംഗ് വളരെ മനോഹരമായുള്ള ലാസ് വേഗാസ് എന്ന് കേട്ടിട്ടുണ്ട്, പക്ഷെ ഇത്ര മനോഹരമാണെന്ന് ഞങ്ങൾ മനസ്സിൽ പോലും കരുതിയിട്ടില്ല. കാരണം അത്ര മനോഹരമായിട്ടാണ് എല്ലാ ബിൽഡിങ്ങുകളിലും ബൾബുകൾ കത്തി നിൽക്കുന്നത്. അപ്പോഴാണ് മനസ്സിലായത് നമ്മൾ താമസിക്കുന്ന ഹോട്ടൽ വെനീഷ്യന്റെ തൊട്ടടുത്ത ഹോട്ടലായ ലോകപ്രസിദ്ധമായ ദ മിറാഷ്, സീസർ പാലസ് എന്ന് പറയുന്ന ഹോട്ടലുകളാണ്.
അതുപോലെ തന്നെ സ്ട്രീറ്റുകളിൽ നിറഞ്ഞു നിൽക്കുന്ന സഞ്ചാരികൾ അവരുടെ തിരക്കുകളുമായി മുഴുകിയിരിക്കുന്നു. പുറത്തിറങ്ങുമ്പോൾ ഞങ്ങൾ കണ്ട ഒരു കാഴ്ച, രണ്ടു വശത്തുമായി തിരക്ക് കൂട്ടി നിൽക്കുന്ന സ്വദേശികളും വിദേശികളുമായ ആൾക്കാർ, പലതരത്തിലെ കച്ചവടക്കാർ. അവർ ഓരോരുത്തരെയും ഓരോ കച്ചവടത്തിനായിട്ട് നിർബന്ധിച്ചുകൊണ്ടിരിക്കുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ 1 കോടി രൂപയായിട്ട് ലാസ് വെഗാസിൽ വന്നാലും 10 മിനിറ്റും കൊണ്ട് തീർക്കാവുന്ന സെറ്റപ്പ് ലാസ് വേഗസിൽ ഉണ്ടെന്ന് അറിഞ്ഞിരുന്നു. മുന്നോട്ട് നടന്ന ഒരു വലിയൊരു സ്ട്രിപ്പ്, ഒരു വീതിയാണ്. അപ്പോൾ അത് നമ്മൾ മുന്നോട്ട് നടന്ന് നമ്മൾ കുറേ കാഴ്ചകൾ കാണാൻ പോകുന്നുണ്ട്. അങ്ങനെ നടന്ന കൂട്ടത്തിലാണ് വഴിയരികിൽ പതിവിൽ കൂടുതൽ ആൾക്കാർ കൂടി നിൽക്കുന്നത് കണ്ടത്. എന്താണെന്നുള്ള കാര്യം ചോദിച്ചപ്പോഴാണ് അവിടെയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും കാണാൻ ആഗ്രഹിക്കുന്ന വേൾഡ് ഫേമസ് മിറാഷ് ഹോട്ടലിലെ ഒരു വോൾക്കാനോ ഷോ നടക്കുന്നത്. അപ്പോൾ ഞങ്ങൾ നോക്കുമ്പോൾ തികച്ചും വെള്ളം വീണുകൊണ്ടിരിക്കുന്ന ഒരു പാറക്കെട്ടുകൾ മാത്രമാണ് ഞങ്ങൾ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ എന്താണ് ഇവിടെ നടക്കുന്നതെന്നുള്ള ആകാംക്ഷയിൽ ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തു. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ സംഗതികളൊന്ന് മാറി. നിങ്ങൾ പതിയൊന്ന് കണ്ടു നോക്ക്. എത്ര മനോഹരമായ, കുറച്ച് സമയത്തിനുള്ളിൽ മനോഹരമായി ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു മനോഹര കാഴ്ച നമുക്കൊരുമിച്ച് കാണാം.
കുറച്ച് മുമ്പേ നല്ല രീതിയിൽ ആ വെള്ളം വന്നുകൊണ്ടിരുന്ന സ്ഥലത്താണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള നല്ലൊരു ഷോ കണ്ടത്. അപ്പം അത് കഴിഞ്ഞു, ആൾക്കാരൊക്കെ ഇത് പിരിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നു. സോ ഇപ്പോൾ കണ്ടില്ലേ, അവിടെ അതുപോലെ തന്നെ തിരിച്ച് വെള്ളം വരാനായിട്ട് തുടങ്ങി. അപ്പോൾ നമ്മളും അടുത്ത കാഴ്ചയിലേക്ക് പോവാണ്. അപ്പം നിങ്ങളും കൂടെ വാ. അപ്പം മച്ചാമാരെ, ഈ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ ഓണമൊക്കെ വരാൻ പോവില്ലേ, ഇനി കുറേ അടിപൊളി എപ്പിസോഡ് വരുന്നുണ്ട്. പ്രത്യേകിച്ച് അമേരിക്കയിൽ ഈ സാഹചര്യത്തിൽ ഓണം എങ്ങനെയാണെന്നുള്ളത് നമുക്കിത് നോക്കാം. അടുത്ത എപ്പിസോഡിൽ അത് വരും. അപ്പോൾ തീർച്ചയായിട്ടും ഈ ചാനൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് സെറ്റപ്പ് ആക്കിയേക്കണം. പിന്നെ മറക്കരുത്, ഒത്തിരി കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാൻ ഇനിയുണ്ട്. തീർച്ചയായിട്ടും വരിക, ജി ടോക്സിൻ്റെ കൂടെ നിൽക്കുക. അടിപൊളി ട്രിപ്പായിട്ട് നമുക്ക് മുമ്പോട്ട് പോകാം. ഓക്കെ, അപ്പോൾ ബൈ ബൈ ഫ്രം ജി ടോക്സ്.